ടൈറ്റിലും അറിയാൻ പറ്റുന്നുണ്ട് അത് ചോദിക്കുമ്പോൾ. ഞാൻ ആദ്യമായിട്ട് ഇത്ര ക്രഞ്ചി വാഫിൾ കഴിക്കണം. ഇറ്റ്സ് ടു ഗുഡ്. Fruitbae have launched their new waffles menu. അതും 12 വെറൈറ്റീസ് ആണുള്ളത്. ഞാനിപ്പോൾ ട്രൈ ചെയ്തത് ചോക്ലേറ്റ് ഓവർലോഡ് വാഫിളാണ്. ആൻഡ് അത് മാത്രമല്ല ന്യൂട്രല്ല വാഫിളുണ്ട്, ക്ലാസിക് വാഫിൾ, ട്രൂട്ടിഫുൾ വാഫിൾ, ലോട്ടസ് ബിസ്കോ വാഫിൾസ്, ഓറിയോ ഇഷ്ടമുള്ളവർക്ക് ഓറിയോ വാഫിൾസ് ആൻഡ് ചോക്കോ ചിപ്പ് വാഫിൾസ്. ആൻഡ് ടു ബി ഓണസ്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും ക്രിസ്പി ആൻഡ് ക്രഞ്ചി ആയിട്ടുള്ള ആൻഡ് ഫുൾ ഫ്ലേവർ കിട്ടുന്ന വാഫിൾ ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. സോ ഇറ്റ്സ് എ മസ്റ്റ് ട്രൈ ഗൈസ്.